ഹായ് ഗായ്സ്, എല്ലാവർക്കും മെസ്സേജ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നമുക്ക് കളയാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നോയ്സ് റെസിസ്റ്റൻസ് റെഡ്യൂസർ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ആ ആപ്പ് ഞങ്ങളിവിടെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. നമുക്കപ്പോൾ ആപ്പിലേക്ക് പോവാം. ആപ്പിൽ നമ്മൾ ആദ്യം ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് നമുക്ക് ഓപ്പൺ ആയി വരും. അതിൽ ഇമ്പോർട്ട് ഫയൽ അടിക്കാം. ഇമ്പോർട്ട് ഫയൽ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ. അപ്പോൾ നമുക്ക് ഓഡിയോയും ചെയ്യാൻ പറ്റും, വീഡിയോയും ചെയ്യാൻ പറ്റും. നമ്മളിവിടെ വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ വീഡിയോസ്, നമ്മുടെ ഗാലറിയിലുള്ള വീഡിയോസ് കയറി വരും. അപ്പം അതിലൊരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ വീഡിയോ സെലക്ട് ചെയ്യുന്നത് പ്രോസസ്സിങ് ചെയ്യുകയാണ്. അത് നോയ്സ് റെസിസ്റ്റൻസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് ലാഗ് ആയിട്ടാണ് ആവുക. അത് കുറച്ച് സമയം നമുക്ക് എടുക്കും. ഓരോന്നും പ്രോസസ്സ് ചെയ്ത് അത് ക്ലിയർ ചെയ്ത് വരണം. ഇപ്പോൾ നമ്മുടെ വീഡിയോ അവിടെ പ്രോസസ്സ് ഫിനിഷ് ആയിട്ട് ഓക്കെ അടിക്കുക. ഇപ്പോൾ ഉണ്ടോ പ്ലേ ഒറിജിനൽ നമ്മുടെ റെഡിക്ക് ഉണ്ടായിരുന്ന പ്ലേയും നോയ്സ്ലെസ് ആയിട്ടുള്ള പ്ലേയും നമുക്ക് രണ്ടും തമ്മിൽ ഡിഫറൻസ് നോക്കാം. ഇത് പ്ലേ ഒറിജിനൽ ആണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ഫോണിനെ കുറിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പരമാവധി കേൾക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ബാക്കിൽ കുറെ പേര് സംസാരിക്കുന്നതും പിന്നെ പല പല ശബ്ദങ്ങളും വരുന്നുണ്ട്. നമുക്ക് നോയ്സ്ലെസ് ആയിട്ടുള്ള വീഡിയോ കേട്ട് നോക്കാം. ഹായ് ഗായ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ഫോണിനെ കുറിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പരമാവധി കേൾക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആ പരമാവധി ബാക്കിലുള്ള വോയിസ് ഒക്കെ പരമാവധി നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ റെഡ്യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതായത് നമുക്കത് സേവ് ചെയ്യാം. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ഫോർമാറ്റിൽ MP3 MP4 ഇഷ്ടമുള്ള ഫോർമാറ്റിൽ സേവ് ചെയ്യാം. ഞാനിപ്പോൾ അത് സേവ് ചെയ്യുന്നില്ല. നിങ്ങൾക്കത് സേവ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അപ്പുറത്ത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഗുഡ് ബൈ.